ഈ തക്കാളിയുടെ വിളവും തീർന്നതാണ്. അപ്പോൾ ഇതും പറിച്ചു മാറ്റിയിട്ട് പുതിയ തൈ ഇതിലേക്ക് നടത്തണം. അപ്പം ഇതേപോലെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം പൊതയൊക്കെ ഇട്ട് ഇതിൽ നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം ചെറിയ ചെടികളൊക്കെ വളർന്നു, കാടൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പറിച്ചു മാറ്റും. അപ്പം ഇത് നമ്മളിവിടുന്ന് ഇതേപോലെ പറിച്ചിങ്ങെടുക്കും. ഗ്രോ ബാഗും തൈകളെല്ലാം നമ്മൾ പറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ ഗ്രോ ബാഗ് നമ്മൾ വീണ്ടും മണ്ണ് റീസെറ്റ് ചെയ്യുന്ന റീഫിൽ ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് ഈ കരിയില ഇട്ടിരിക്കുന്ന പൊതയായിട്ടിരുന്ന കരിയിലയൊക്കെ വാരി മാറ്റുക. അതിനുശേഷം ഇതിൻ്റെ പകുതി ഭാഗം മണ്ണ് മതി നമുക്ക്. 1/4% മണ്ണ് ഇതിൽ നിന്ന് മാറ്റുക. ഇതിൽ വലിയ വിരകളൊക്കെ ഉണ്ട്. നമ്മളിതിൽ നിന്ന് 1/4% മണ്ണ് മാറ്റുക. അപ്പം ഇത്രയും മണ്ണ് മതി. മണ്ണ് മാറ്റിയ ശേഷം ഇതിലേക്ക് കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കണം. ഒരു 50 ഗ്രാം കുമ്മായം അത്രയൊക്കെ മതിയാവും. അപ്പോൾ ഇത് കക്ക നീറ്റിപ്പൊടിച്ചെടുത്ത കുമ്മായമാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. കക്ക നീറ്റിപ്പൊടിച്ച് നമ്മൾ കുമ്മായമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രോ ബാഗിലേക്ക് ഒരു 50 ഗ്രാം കുമ്മായം ഇട്ട് കൊടുക്കും. അതിനുശേഷം നന്നായിട്ടിത് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഇതുപോലത്തെ ചെറിയൊരു കൈത്തൂമ്പ മതി. നന്നായിട്ടൊന്ന് അടിയിൽ നിന്ന് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് നല്ല മണ്ണിരയൊക്കെ ഉണ്ട്, വലിയ മണ്ണിരകളുണ്ട്. വെർമി കമ്പോസ്റ്റ് നമ്മൾ ആഡ് ചെയ്തപ്പം അതിൽ മണ്ണിര വളർന്നു വന്നാകും. നന്നായിട്ട് മണ്ണിരയുണ്ട്, നല്ല വളമുള്ള മണ്ണാണ്. മണ്ണ് അടിയിൽ നിന്ന് മുകളിലേക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കും. ഗ്രോ ബാഗിൽ തട്ടി ഗ്രോ ബാഗിൽ പൊട്ടിപ്പോയിരിക്കാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധയോടെ നന്നായിട്ട് കുമ്മായി മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരാഴ്ചയോളം നമ്മളിതിങ്ങനെ ട്രീറ്റ് ചെയ്ത മണ്ണ് പച്ചക്കറി തൈ നടുന്നതിന് മുമ്പായിട്ട് ഒരാഴ്ച നമ്മളിതിങ്ങനെ വെക്കുക. അതിനുശേഷം ഇതിലേക്ക് വളം ചേർത്ത് കൊടുക്കുക. ആട്ടിൻ കാഷ്ടം, ഉണക്ക ചാണകം, കോഴിക്കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ ഏത് വേണമെങ്കിലും ചേർക്കാം. നമ്മളിവിടെ ആടിനെ വളർത്തുന്നത് ആട്ടിൻ കാഷ്ടം ചേർക്കും. ട്രീറ്റ് ചെയ്ത് ഒരാഴ്ചയോളം വെക്കും. അതിനുശേഷം ഇതിലേക്ക് ആട്ടിൻ കാഷ്ടം ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യും. അതിനുശേഷം പച്ചക്കറി തൈകൾ നമ്മൾ നട്ടു കൊടുക്കും. പച്ചക്കറി നട്ട ശേഷം ഇതിന് ചുറ്റും പൊത നമ്മൾ ഇട്ട് കൊടുക്കും. എന്തെങ്കിലും കരികിലയോ ചകിരിച്ചോറോ ചകിരിത്തൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കും. അതിനുശേഷം ചെടി നന്നായിട്ടൊന്ന് വളർന്നു വന്നു കഴിയുമ്പോൾ കുറച്ച് മണ്ണും കരികില കമ്പോസ്റ്റോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഇത്രയും ഭാഗം, ഒരു 1/4 ഭാഗത്തോളം നമ്മൾ നിറയ്ക്കും. അപ്പം കരികില ഇട്ടിട്ട ശേഷം അതിന് മുകളിലേക്ക് ഇടുമ്പോഴത്തേനും നന്നായിട്ട് നിറഞ്ഞു നിൽക്കും. പിന്നെ അതിന് മുകളിൽ ഒന്നുകൂടെ പൊതയിട്ട് കൊടുക്കും. പിന്നെ നമുക്ക് വിളവ് തീരുമ്പോൾ ഇത് പറിച്ച് മാറ്റി വീണ്ടും ഇതുപോലെ ഗ്രോ ബാഗിൽ നിന്ന് ആവശ്യം ഉള്ള പോലെ മണ്ണ് മാറ്റി പകുതി ഭാഗം മണ്ണാക്കി നന്നായിട്ട് ഗ്രോ ബാഗിൽ ഒന്ന് മിക്സ് ചെയ്ത് കുമ്മായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും വളം ചേർത്ത് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്.